ജമീസ് വേൾഡിൽ നിന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി സുർബിയൻ റൈസ് ആണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒണിയൻ ഇട്ട് കൊടുക്കുക. ഒണിയൻ ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഈ കളറിലാകുമ്പോൾ അത് കോരി മാറ്റി വയ്ക്കുക. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 2 കിലോ ബീഫാണ്. അത് നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ആഡ് ചെയ്യുന്നത് ഇതിലേക്ക് പൊട്ടറ്റോ ആണ്. അത് ഈ സൈസിൽ കട്ട് ചെയ്തെടുക്കുക ബീഫ്. പിന്നെ നമ്മൾ 3 പൊട്ടറ്റോ ചെറുത് എടുത്തിട്ടുണ്ട്, അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഫ്രൈ ചെയ്ത ഒണിയൻ പൊടിച്ചിട്ട് കൊടുക്കുക. കൈ കൊണ്ട് നന്നായി പൊടിച്ചിടുക. ശേഷം തൈര് ഒഴിച്ചു കൊടുക്കുക. ശേഷം ഗ്രീൻ ചില്ലി, ജിഞ്ചർ പേസ്റ്റ് ആക്കിയത് 2 ടേബിൾ സ്പൂണോളം വരും, അത് ആഡ് ചെയ്യുക. അതിനുശേഷം ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂണോളം വരും, അത് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ, ബീഫ് മസാല 1 ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂൺ, പെപ്പർ പൗഡർ 1 ടേബിൾ സ്പൂൺ, ഗരം മസാല 1 ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടി നന്നായി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കുക്കർ മൂടി വേവിച്ച് എടുക്കുകയാണ് വേണ്ടത്. വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. പിന്നെ നമ്മൾ റൈസിനാവശ്യമായ വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പ്രധാന ഇൻഗ്രീഡിയൻസായ മുസമ്പിത്തൊൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കഴുകി കുതിർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കുക. 2 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അരി ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. അതിൽ നമ്മുടെ പ്രധാന ഒരു ഇൻഗ്രീഡിയൻസ് 1 മുസമ്പി തോലും 2 ഡ്രൈ ലെമൺ ആണ്. അതിനുശേഷം അത് മൂടി വെച്ച് വേവിച്ചെടുക്കുക. വേവിച്ചതിന് ശേഷം അത് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഊറ്റിയെടുക്കുമ്പോൾ നമ്മൾ ആ മുസമ്പിത്തോല് മാറ്റി വയ്ക്കണം. പിന്നെ വേണ്ടത് വേവിച്ച് വെച്ച ബീഫിന് ആവശ്യമായ ഗ്രേവി ഉണ്ടാക്കലാണ്. അതൊരു പാൻ വെച്ച് അതിലേക്ക് 2 സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്രീൻ ചില്ലി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂണായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴന്ന് വന്നതിന് ശേഷം ടൊമാറ്റോ 3 എണ്ണം കട്ട് ചെയ്തത് ആഡ് ചെയ്യാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, 1/2 ടേബിൾ സ്പൂൺ ടർമറിക് പൗഡർ, 1/2 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, 1 ടേബിൾ സ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിന് സാൾട്ട് ഇട്ട് കൊടുക്കുക. സാൾട്ട് ഇട്ട് കൊടുത്ത് നന്നായി വഴന്നതിന് ശേഷം വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ആഡ് ചെയ്യാം. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് ഗ്രേവിയൊക്കെ ബീഫിലേക്ക് പിടിക്കുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൊറിയാണ്ടർ ലീവ്സ് ഇട്ട് കൊടുക്കാം. ശേഷം ഫ്രൈ ചെയ്ത് വെച്ച
ഓണിയൻ കുറച്ചെടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ശേഷം നമുക്ക് വേവിച്ച് വെച്ച റൈസ് മേലെ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ലെയറിൽ നമ്മൾ ഓണിയൻ ഫ്രൈ ചെയ്തത്, ബദാം, കിസ്മിസ്, നട്ട്സ് ഇട്ട് കൊടുക്കാം. കൊറിയാണ്ടർ ലീവ്സ്. അതിനുശേഷം നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻസ് മുസംബി ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ കളറാണ് പ്രധാനമായിട്ട് ഇതിൽ വരുന്നത്, റെഡ് കളർ ആഡ് ചെയ്യാം, ഗ്രീൻ കളർ, യെല്ലോ കളർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് റൈസ് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ റെഡ് കളർ ഒഴിച്ചു കൊടുക്കാം, ഗ്രീൻ കളർ ഒഴിച്ചു കൊടുക്കാം, യെല്ലോ കളർ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. ബദാം, കിസ്മിസ്, നട്ട്സ് ഒക്കെ ഇട്ട് കൊടുത്ത് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതമ്മിടാ മൂടി വെച്ച്. ഓക്കെ, നമ്മുടെ നല്ല ടേസ്റ്റി ആയ സുർബിയാൻ ബിരിയാണി.